ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളെ മുസ്ലിം പള്ളിയിൽ കയറ്റുന്നതിന് വേണ്ടിയിട്ട് എന്തുമാത്രം ഹൃദയവേദന അനുഭവിച്ചുകൊണ്ടിരുന്ന സംഘടനകളാണ് നമ്മുടെ ഹിന്ദു സംഘടനകളെന്നറിയാം. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഹിന്ദു മഹാസഭ സ്വാമി സായി ദത്താത്രേയയുടെ നേതൃത്വത്തിൽ കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തതും ഈ സ്വാമിയെ കണ്ടം വഴി ഹൈക്കോടതി അന്ന് ഓടിച്ചതും. കാരണം ഈ ഹർജി കൊടുക്കുന്ന വിവരം ജഡ്ജി പോലും അറിഞ്ഞത് രാവിലെ പത്രം വായിച്ചപ്പോഴാണ്, ഇങ്ങനെ ഒരു ഹർജി കൊടുത്തിട്ടുണ്ട് പോലും എന്നുള്ളത്. അങ്ങനെ ഹൈക്കോടതി തള്ളിയ ആ ഹർജിയുമായി ഇതേ ഹിന്ദു മഹാസഭ സുപ്രീം കോടതിയെ സമീപിച്ചു. ഇന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ സുപ്രധാനമായ വിധി ഇങ്ങനെയാണ്: ലെറ്റ് എ മുസ്ലിം വിമൻ ചലഞ്ച് ഇറ്റ്. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ കയറണമെന്ന് ഒരു മുസ്ലിം സ്ത്രീ പറയട്ടെ, അന്ന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം അതിനെക്കുറിച്ച് ആലോചിക്കാം. ശബരിമല ശബരിമല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ആക്രമിക്കാനും കമൻ്റ് ഇടാനും വരുന്നവർ ശ്രദ്ധിക്കൂ. ശബരിമല വിഷയത്തിൽ നിങ്ങളുടെ തന്നെ സംഘപരിവാറിൻ്റെ തന്നെ ഭാഗമായിരുന്ന ഒരു കൂട്ടം ആളുകൾ നൽകിയ ഹർജിയല്ലേ, യങ് ലോയേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമായിരുന്ന ആ വനിതകളെല്ലാം ബി ജെ പിയുടെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ താൻ കുഴിച്ച കുഴിയിൽ തങ്ങൾ തന്നെ വീണിട്ട് അതിൻ്റെ പേരിൽ മറ്റൊരു തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അത് കേരള ഹൈക്കോടതി കൃത്യമായി തന്നെ അന്ന് ആ ഹർജി തള്ളിക്കൊണ്ട് പറഞ്ഞതാണ്. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇതുവരെ ഇല്ലാതിരുന്ന ആ ഒരു വികാരം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടത് എന്തുകൊണ്ട് എന്ന് അന്ന് ഋഷികേശ് റോയ് ചീഫ് ജസ്റ്റിസ് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ആ വിധിന്യായത്തിൽ. അതും പോരാഞ്ഞിട്ടാണ് നേരെ സുപ്രീം കോടതിയിലേക്ക് പോയത്. സുപ്രീം കോടതി ഇപ്പോൾ ശരിയാക്കി തരും എന്നായിരുന്നു വിചാരം. സുപ്രീം കോടതി ശരിയാക്കി കൊടുത്തു. ഒരു മുസ്ലിം വനിത പറയട്ടെ, അന്ന് നമുക്ക് ഇക്കാര്യം തീരുമാനിക്കാം എന്നുള്ളതാണ്. ഇന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഇക്കാര്യം പറയുമ്പോൾ തന്നെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ട്. മഹാരാഷ്ട്രയിലെ മുസ്ലിം ദമ്പതികൾ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുസ്ലിം ദേവാലയങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കണം, അവരെ നിസ്കരിക്കാൻ അനുവദിക്കണം എന്നുള്ളത്. ആ വിഷയത്തിൽ നോട്ടീസൊക്കെ അയച്ച് സുപ്രീം കോടതി കാത്തിരിക്കുന്ന ഘട്ടത്തിലാണ് ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ് ഹിന്ദുക്കളെ നശിപ്പിക്കാൻ നടക്കുന്ന പാർട്ടികളും പരിവാറുകളും ഒക്കെ ചേരുന്ന ആ സമൂഹം, അവരുടെ ഈ നാടകം സുപ്രീം കോടതി തന്നെ പൊളിച്ച് കയ്യിൽ കൊടുത്തത്.